ഗൈസ് ഞങ്ങൾ ഫിഷ് ഗ്രിൽ കഴിക്കാൻ പോവാണ് ഗൈസ്. അത് നമുക്ക് ക്രോസ് ചെയ്യാം ഗൈസ്. ഞങ്ങൾ എല്ലാവരും കൂടി ചാടിത്തുള്ളി പോകുന്നത് അബുദാബിയിലുള്ള മീന മാർക്കറ്റിലാണ്. ഫിഷ് മാർക്കറ്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അവിടെ ഒരു സൈഡിലായിട്ട് ഫിഷ് ഗ്രില്ലുകളൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അതിലൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ കയറിയിട്ട് നമ്മൾ അടിപൊളി ഗ്രില്ല് കഴിക്കാൻ പോവാണേ. പല വെറൈറ്റി ഫിഷസ് ഗ്രില്ല് ചെയ്ത് കഴിക്കണമെങ്കിൽ, അതായത് ഫ്രഷ് മീനുകൾ ഗ്രില്ല് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സ്ഥലം അബുദാബിയിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീന ഫിഷ് മാർക്കറ്റാണ് ഞാൻ പറയുള്ളൂ. അതാണ് നല്ലതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവരുടെ മസാലയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ വലിയൊരു കപ്പലിനകത്ത് നിറച്ച് മീനുകൾ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കൂന്തല്, ശേരി, ചെമ്മീൻ, അങ്ങനെ വെറൈറ്റി ഫിഷസ് ഉണ്ടായിരുന്നു. ടേസ്റ്റി മസാലയിൽ അവർ ചെയ്തെടുത്തതാണ്. അപ്പം മസ്റ്റായിട്ടും അബുദാബിയിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫിഷ് ഗ്രില്ല് കണ്ടപ്പം അപ്പുറം ഇപ്പുറം നോക്കാതെ ഞാൻ നന്നായിട്ട് അങ്ങ് തട്ടി വിട്ടു. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഗ്രില്ല് കഴിക്കാനായിട്ട് എൻ്റെ അമ്മ ഉണ്ട്. അപ്പം അമ്മക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗ്രില്ല്. അതുകൊണ്ട് ഒന്നും നോക്കാതെ കഴിക്കുമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്